ഹായ് ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് അഗെയിൻ ടു മോളീസ് വടക്കിനി. എല്ലാവർക്കും മോളീസ് വടക്കിനിയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രൗണിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഈ ബ്രൗണി തയ്യാറാക്കാനായിട്ട് നമുക്ക് ഓവനിൻ്റെയോ അല്ലെങ്കിൽ ബീറ്ററിൻ്റെയോ മുട്ടയുടെയോ ഒന്നും ആവശ്യമില്ല. ഇതൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടും നമുക്കിത് തയ്യാറാക്കിയിട്ടെടുക്കാം. നിങ്ങളെല്ലാവരും ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ നിങ്ങളിൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് മോളീസ് വടക്കിനി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബ്രൗണി തയ്യാറാക്കാനായിട്ട് ആദ്യം നമുക്ക് കുറച്ച് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുക്കണം. ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെയാണ് നമ്മൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് എടുക്കുന്നത്. തിളച്ച വെള്ളത്തിന് മുകളിലേക്ക് ഒരു ബൗള് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. ഒരു 130 ഗ്രാമോളം വരുന്നുണ്ട്. ഇതൊന്ന് ചെറിയ പീസാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് കിട്ടും. എന്നിട്ട് കുറച്ച് ടൈം എടുക്കുന്നു മാത്രമേ ഉള്ളൂ, എങ്കിലും ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യുമ്പോൾ എന്തായാലും ഈ രീതി തന്നെയായിരിക്കും കൂടുതൽ നല്ലത്. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. വെള്ളം നല്ല ചൂടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചോക്ലേറ്റ് മെൽറ്റായിട്ട് കിട്ടും. ബ്രൗണി തയ്യാറാക്കുമ്പോൾ നിങ്ങൾ ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ് തന്നെ എടുക്കണം. അതായിരിക്കും ബ്രൗണിക്ക് കൂടുതൽ ടേസ്റ്റും ഭംഗിയും ഒക്കെ കിട്ടുന്നത്. നല്ല ചെറിയ രീതിയിലൊരു കയ്പ്പൊക്കെ വരണമെങ്കിൽ നമുക്ക് ഡാർക്ക് ചോക്ലേറ്റ് തന്നെ വേണം. ഇപ്പോൾ ചോക്ലേറ്റ് നന്നായിട്ട് മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴേക്കും തന്നെ ചോക്ലേറ്റ് മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പോളം ബട്ടർ കൂടി ചേർത്ത് കൊടുക്കണം. ബട്ടർ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ചോക്ലേറ്റ് ഉരുകിയതുപോലെ ബട്ടർ നമുക്ക് മെൽറ്റായിട്ട് കിട്ടും. അതുവരെ നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഇപ്പോൾ ബട്ടറും ചോക്ലേറ്റും ഒക്കെ നല്ല മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ബട്ടർ ഇടുമ്പോൾ നമ്മുടെ ചോക്ലേറ്റ് കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ, കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവും. ബട്ടറൊക്കെ നല്ല മെൽറ്റായിട്ട് വരുമ്പോൾ നമ്മുടെ ചോക്ലേറ്റ് കുറച്ച് ഇതുപോലെ ലൂസായിട്ട് നമുക്ക് ലഭിക്കും. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കണം. 1 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കണം. 1 ടീസ്പൂണിൻ്റെ ആവശ്യമില്ല, 1/2 ടീസ്പൂൺ മാത്രം മതി. പിന്നെ 2 ടേബിൾ സ്പൂണോളം കൊക്കോ പൗഡർ കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കണം. 1 പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് അരിച്ച് ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ കേക്കിനൊക്കെ ചെയ്യണത് പോലെ 2, 3, 4 ഒന്നും തവണ അരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ബ്രൗണി എന്ന് പറയുന്നത് കേക്കിൻ്റെ ടെക്സ്ചറിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ്. കേക്ക് പൊങ്ങുന്നത് പോലെ നമുക്കിത് പൊങ്ങി വരാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ 1/2 ടീസ്പൂൺ മാത്രം ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് 1 കപ്പ് പാല് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒന്നിച്ച് ചേർത്ത് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്ത് ഇതുപോലെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കണം. നമുക്കിത് കേക്കിൻ്റെ ബാറ്ററിൻ്റെ അത്ര ലൂസായിട്ട് പാടില്ല. കുറച്ച് തിക്കായിട്ടാണ് നമുക്കിതിൻ്റെ ബാറ്റർ കിട്ടേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ പാല് കുറേശ്ശെ കുറേശ്ശെ മാത്രം ഒഴിച്ചിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബ്രൗണിയുടെ ബാറ്റർ നല്ല മിക്സ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/4 കപ്പ് പൊടിച്ച പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. നമ്മളിത് ബീറ്ററൊന്നും യൂസ് ചെയ്യാത്ത കാരണം കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ നമുക്കിതുപോലെ കിട്ടും. ഇനി നമ്മളിതിലേക്ക് 1 ടീസ്പൂൺ വാനില എസെൻസ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കണം. പഞ്ചസാര ചേർക്കുമ്പോൾ നമ്മുടെ ബാറ്റർ ഒന്നും കൂടി ലൂസാവും. അതിനനുസരിച്ച് വേണം നിങ്ങൾ പാല് ചേർത്ത് കൊടുക്കാനായിട്ട്. കേക്കിൻ്റെ ബാറ്ററിൻ്റെ അത്ര ലൂസായിട്ടല്ല കേട്ടോ ഇതുണ്ടാവുക. ഇനി നമുക്കൊരു ബട്ടർ ഷീറ്റ് വെച്ചിട്ട് റെഡിയാക്കി വെച്ച ബൗളിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, നമ്മൾ കേക്കിനൊക്കെ ബാറ്റർ ഒഴിക്കുമ്പോൾ അതിങ്ങനെ ലൂസായിട്ട് പോകും. ഇത് കുറച്ചും കൂടി ടൈറ്റായിട്ടാണ്, എന്നാൽ അധികം ടൈറ്റല്ല. അധികം ടൈറ്റായാൽ നമ്മുടെ ബ്രൗണി എല്ലാം നല്ല ഹാർഡായിട്ട് പോവും. ഇനി നമുക്കൊരു സ്പാച്ചില വെച്ചിട്ട് ഇതിന് മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അവിടെ എവിടെയൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കാൻ സാധ്യതയുണ്ട്.
ഇപ്പം ഞാൻ ഒരു 10 മിനിറ്റോളം പ്രീ ഹീറ്റ് ചെയ്ത് വെച്ച അപ്പച്ചട്ടിയാണ് ഇതിന് മുകളിലേക്ക് നമ്മുടെ ബ്രൗണിയുടെ ബാറ്റർ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് രീതിയിലാണ് ബേക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. കേക്കിൻ്റെ ടിന്നിലോ എങ്ങനെ വേണമെങ്കിലും ബേക്ക് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇതുപോലെ ഹോളുണ്ടെങ്കിൽ ഒന്ന് അടച്ചു കൊടുക്കണം. ഒരു 30 മിനിറ്റിന് ശേഷം ഞാനിത് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പം മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊരു സ്പൂൺ വെച്ച് കുത്തി നോക്കിയപ്പോൾ ഉള്ളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ഇനി ബ്രൗണിയിലേക്ക് ഒഴിക്കാനുള്ള സോസ് തയ്യാറാക്കാം. അതിനായിട്ട് 1/2 കപ്പ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്രഷ് ക്രീം വേണം. അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ്, അതൊരു 1/2 കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മിൽക്ക് മേഡാണ്. ഫ്രഷ് ക്രീം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വിപ്പിംഗ് ക്രീമോ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ, അല്ലെങ്കിൽ പാല് കൂടുതലായിട്ട് ചേർത്താലും മതി. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തിളപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 80 ഗ്രാമോളം ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മെൽറ്റാക്കിയിട്ടെടുക്കണം. തീയിൻ്റെ സ്പീഡ് കൂട്ടി വെക്കരുത്, അപ്പോൾ ചോക്ലേറ്റ് മെൽറ്റായിട്ട് കിട്ടില്ല, കട്ടക്കട്ടയായിട്ടായിരിക്കും കിട്ടുക. ഏറ്റവും ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഉരുക്കിയെടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ ചോക്ലേറ്റ് എല്ലാം നന്നായിട്ട് മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യണം. ഇതുപോലെ കുറച്ച് മെൽറ്റാവുമ്പോൾ തന്നെ നിങ്ങൾ തീ ഓഫ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ചോക്ലേറ്റ് അവിടെ ഇവിടെ ഇങ്ങനെ കട്ടായിട്ട് നിൽക്കും. ഓഫ് ചെയ്ത് ഫ്ലെയിമിൽ നിന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കണം. അപ്പോൾ 2-3 ടേബിൾ സ്പൂണോളം ബട്ടർ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഇടുമ്പോൾ നമ്മുടെ സോസിന് കൂടുതൽ ടേസ്റ്റും നല്ലൊരു തിളക്കവും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ബട്ടർ യൂസ് ചെയ്യുന്നത്. ഇനി ബട്ടർ മെൽറ്റാവുന്നത് വരെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. ഈ ചോക്ലേറ്റിൻ്റെ ചൂടിൽ കിടന്ന് തന്നെ ബട്ടർ മെൽറ്റായിട്ട് കിട്ടും. ഇപ്പം നമ്മുടെ ബട്ടർ എല്ലാം നല്ല മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ ചോക്ലേറ്റിനും കാണാൻ നല്ലൊരു ഭംഗി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബ്രൗണി നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ കേക്ക് പൊങ്ങി വരുന്നത് പോലെ ഒന്നും പൊങ്ങി വന്നിട്ടില്ല. കേക്കിനേക്കാൾ കൂടുതൽ കുറച്ച് കൂടുതൽ ഹാർഡായിട്ടായിരിക്കും ബ്രൗണി ഉണ്ടാവുക. കേക്കിൻ്റെ ടെക്സ്ചറിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടാണ് ബ്രൗണി ഉണ്ടാവുക. ഇനി ബ്രൗണിക്ക് മുകളിലേക്ക് നമുക്ക് ചോക്ലേറ്റ് സോസ് ഒഴിച്ചു കൊടുക്കാം. ഈ ചോക്ലേറ്റ് സോസാണ് നമ്മുടെ ബ്രൗണിയെ കൂടുതൽ ടേസ്റ്റി ആക്കുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത്ര ഇഷ്ടമില്ലാച്ചാൽ ഇത്ര തന്നെ ഒഴിച്ചു കൊടുക്കണം എന്നില്ല കേട്ടോ. എങ്കിലും നമ്മൾ ഓരോ ബ്രൗണിയുടെ പീസ് എടുക്കുമ്പോൾ ഈ ചോക്ലേറ്റ് സോസിൽ മുങ്ങിക്കിടക്കുന്ന ബ്രൗണിയാണ് കഴിക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റി ആയിട്ടുണ്ടാവുക. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. നമുക്ക് കടയിൽ നിന്നെല്ലാം വാങ്ങാൻ കിട്ടുന്ന ബ്രൗണി ഒരു സ്ക്വയർ പീസായിട്ടാവും ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാം. നിങ്ങളുടെ കയ്യിൽ സ്ക്വയറിൻ്റെ ബൗള്, കേക്ക് ബൗള് ഉണ്ടെങ്കിൽ അതിലുണ്ടാക്കുകയായിരിക്കും കൂടുതൽ നല്ലത്. എൻ്റെ കയ്യിൽ സ്ക്വയറിൻ്റെ ബൗളില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ റൗണ്ടിലെ ബൗളിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ടേസ്റ്റൊക്കെ ഒരുപോലെ തന്നെ ആയിരിക്കുമല്ലോ. ഇനി ഇതിന് മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. വൈറ്റ് ചോക്ലേറ്റ് ഒരു പൈപ്പിംഗ് ബാഗിലാക്കി ഞാൻ ഇതിൽ ചെറിയൊരു ഡിസൈൻ വരച്ച് കൊടുക്കുകയാണ്. സ്പൂൺ വെച്ചിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് വരക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ടാലും മതി കേട്ടോ. അപ്പം ഞാൻ അവിടെ ഇവിടെയൊക്കെ ഇതുപോലെ ഓരോ റൗണ്ട് വരച്ച് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രൗണി റെഡിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് കേക്കിലേറെ ഈ ബ്രൗണിയാണ് കേട്ടോ ഇഷ്ടമായത്. കുറച്ചൊരു ഹാർഡായിട്ട് കഴിക്കുമ്പോൾ നല്ല ചോക്ലേറ്റി ആയിട്ടുള്ള ബ്രൗണിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഡാർക്ക് ചോക്ലേറ്റ് ഇഷ്ടപ്പെടുന്ന ആർക്കും ഈ ബ്രൗണി ഇഷ്ടമാവും. അപ്പം ഞാൻ ഇത് വന്നൊരു ചെറിയ പീസ് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. കണ്ടില്ലേ, ഇതിനുള്ളെല്ലാം നല്ല ചോക്ലേറ്റിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിലാണ് ഉള്ളത്.
കടയിൽ നിന്ന് നമ്മൾ ബ്രൗണി വാങ്ങുകയാണെങ്കിൽ നമുക്ക് നല്ല കാശ് വരുന്നുണ്ട്. അപ്പം നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ പകുതി പോലും കാശ് വരില്ല. നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് കഴിക്കുകയും ചെയ്യാം. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നാൽ പിന്നെ നിങ്ങൾ കേക്കൊന്നും ഉണ്ടാക്കില്ല, എപ്പോഴും ഈ ബ്രൗണി ഉണ്ടാക്കിയിട്ടായിരിക്കും കഴിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന എനിക്ക് ഉറപ്പാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയും ഫ്രണ്ട്സുമായി എല്ലാം ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ എഴുതി അറിയിക്കുക.